ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് നമുക്ക് സാധാരണ ഉണ്ടാകുന്ന ചുമയും അതുപോലെ തന്നെ ഈ അലർജി മൂലം ഉണ്ടാകുന്ന ചുമയും ജലദോഷവും ശ്വാസമുട്ടലും ഇതിനൊക്കെ ആയിട്ട് ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ ചുമയൊക്കെ ഉണ്ടാകുമ്പം കഫ് സിറപ്പാണ് വേഗം കുടിക്കുക. കഫ് സിറപ്പൊക്കെ കുടിച്ചാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നല്ലോണം സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്കിത് ഉണ്ടാക്കി വെച്ചാൽ ഒരുപാട് കാലം നമുക്ക് കുറേ കാത്ത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു സംഭവമാണ്, ഒരു ചുമയ്ക്കുള്ള ഒരു മെഡിസിനാണ്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന എങ്ങനെ നോക്കാം. അതിൻ്റെ മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നീട് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഇനി ഞാൻ വീഡിയോസ് ഇടുമ്പം അതിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു മണ്ണിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഓട്ടടൊക്കെ ചുടുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പം നമുക്കതിലോട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയ നെല്ല് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് നല്ലപോലെ പൊരിഞ്ഞ് വരുന്നൊരു അവസ്ഥ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എല്ലാ ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ലതാക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഇത് ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ചില നെല്ലുകൾ ഇതുപോലെ ആവും. ഇപ്പോൾ ഏറെക്കുറെയൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ഇത് ആടലോടകത്തിൻ്റെ ഇലയാണ്. ഒരു 30ഓളം ഇല ഉണ്ടാകും. പിന്നെ ഒരു പിടി തുളസിൻ്റെ ഇലയും. ഈ തുളസിൻ്റെ ഇലയും ആടലോടൊക്കെ നല്ല മെഡിസിനൽ പ്ലാന്റ്സ് ആണ്. എന്നിട്ട് ഈ ആടലോടത്തിൻ്റെ ലീവ്സ് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ വെട്ടിക്കൊടുക്കാം. വെട്ടുന്നത് ഇപ്പോൾ ഏത് രൂപത്തിലായാലും കുഴപ്പമില്ല. ഇത് വെട്ടിക്കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇത് വറുത്തി കിട്ടാനായിട്ടാണ്. ആ ഒട്ടാള ചട്ടിയിലോട്ട് തന്നെ ഈ ലീവ്സും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഇതായി കിട്ടേണ്ടത്. ഈ രൂപത്തിലാണ്. ഇനി നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് നമ്മൾ ആ നെല്ലിട്ട പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. ഇനി ആ പാത്രത്തിൽ തന്നെ നമുക്ക് 2 ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. 2 വലിയ സ്പൂൺ കുരുമുളക്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നല്ല ചൂടണം. നന്നായിട്ട് ചൂടാൻ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതും കൂടെ നേരത്തെ തയ്യാറാക്കി വെച്ച തുളസിയുടെയും ആടലോടത്തിൻ്റെയും നെല്ലിൻ്റെയും ആ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ചെയ്യാം. കൈ വെച്ച് ചെയ്യുകയാണ് ആ ഒരു പെർഫെക്ഷൻ കിട്ടുന്നത്. ഇനി ഇത് എല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 50 ഗ്രാമോളം കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. അതായത് ആടലോടകം കയ്പുള്ളതാണല്ലോ, അതുകൊണ്ട് ഒരു കയ്പ് രുചി മാറാനാണ്. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഈ ഒരു രൂപത്തിൽ പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മളുടെ ചുമക്കും അതുപോലെ തന്നെ ജലദോഷത്തിനും ശ്വാസമുട്ടലും അതിനൊക്കെയുള്ള മെഡിസിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹോം മെയ്ഡ് മെഡിസിൻ, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത മെഡിസിൻ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാം. എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കല്ലേ.